സണ്ണി എന്ന് കേട്ടപ്പോ തന്നെ സണ്ണി ലിയോണാന്ന് വിചാരിച്ചു പോയത്. അത് അത്രേ ഉള്ളൂ. പലപ്പോഴും നമ്മൾ ലേഡീസും കൂടെ സന്തോഷം തരുന്നത് ഭയങ്കര നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു സോങ് ആണിത്. ഞാൻ കോളേജിൽ പഠിക്കുമ്പോ എനിക്കിത് കണ്ടപ്പോ താളവട്ട ഓർമ്മ ഇഷ്ടം പോലെയാണ്. പാട്ടിന്റെ പൂരത്തിലേക്ക്, തമാശയുടെ ഉത്സവത്തിലേക്ക് സ്വാഗതം. ഇത് ഈസ്റ്റേൺ സൂപ്പർഫോ ജൂനിയേഴ്സ് ആൻഡ് സീനിയേഴ്സ് powered by mfomary.com. yes, നമ്മുടെ സൂപ്പർ ഡ്യൂപ്പർ ജഡ്ജസിനെ വെൽക്കം ചെയ്യാം. നമ്മുടെ ചമിംഗ് റിമു, സ്റ്റണിംഗ് സിതുമണി, എവിടെ വന്നാ ശരി കിടിച്ചു കേട്ടാ ലെവലാതി നോക്കി ഒറ്റയടി ഇടിച്ചു ബോധം കെടുത്തി മുതലി പുതിയ ജഡ്ജിനെ വിളിക്കൂ. ബേബി ജോ, എനിക്ക് പറയാനുണ്ട് കുറച്ച് കാര്യങ്ങൾ, പ്ലീസ് എണീക്കണം. പുതിയ ജഡ്ജിനെ വിളിക്കാമോ? അവസരം ഇത് എന്തൊരാണ് അടിയും ബഹളമാണ്. ഇത് റിമു ആണ് ഇടി തുടങ്ങി വെച്ചത്. റിമു തുപ്പൽ മാത്രമേ തൊട്ടിട്ടില്ലായിരുന്നേ, പക്ഷെ എന്തായാലും കാര്യം ഉദ്ദേശിച്ച കാര്യം. നമ്മുടെ ആദ്യത്തെ കണ്ടസ്റ്റന്റിനെ ഇൻവൈറ്റ് ചെയ്യണം. അതിനായിട്ട് ആദ്യത്തെ ക്യാപ്റ്റനെ സെലക്ട് ചെയ്യാണ് നമ്മുടെ പ്രിയപ്പെട്ട വിധു അണാൻ. ഒരു സമയം തരും ഇടിയുണ്ട് ക്യാപ്റ്റൻ എന്നുള്ള നിലയ്ക്ക്. കണ്ടസ്റ്റന്റിന് ക്ഷീണമാവില്ല, കാരണം ഞാൻ ഇറക്കുന്നത് നമ്മുടെ മിടുക്കൻ മേബൻ മാർട്ടിൻ. മേബൻ വരാൻ പോകുന്നത് ലെജൻഡ്സ് റൗണ്ടിലാണ് നമ്മുടെ സൽ ചൗധരിയുടെ നല്ലൊരു ഉഗ്രൻ പാട്ടുമായിട്ട്.
നന്നായിട്ട് പാടി കേട്ടോ. നല്ല മോനായിട്ട് പാടുന്ന കുട്ടിയാണ്. എപ്പോഴും ഒരു പാട്ടെടുത്ത് നീറ്റായിട്ട് അവതരിപ്പിക്കും. അവന് ആ പ്രായത്തിലുള്ള ഒരു കുട്ടിക്ക് പറ്റണേനെക്കാട്ടിലും ഭംഗിയായിട്ട് അവതരിപ്പിക്കും. നല്ല ശ്രുതിശുദ്ധമായി എൻജോയ് ചെയ്ത് മിടുക്കനാണേ. അങ്ങനെ പിന്നെ കക്കരമുത്താണ് മോനെ. കക്കരമുത്തേ നല്ല രസമുണ്ട് കേട്ടോ. ഡ്രസ്സൊക്കെ ആദ്യം പറയട്ടെ. പിന്നെ ഇത്രയും ഒരു ഒരു പഴയ പാട്ടെടുത്ത് അത് എല്ലാവരുടെയും ചെമ്പിൻ എന്ന സിനിമയിലെ അല്ലെ പെണ്ണാളെ പോലെ തന്നെ ഒപ്പം പാടുന്ന പാട്ടാണ് ഇതും അതിൻ്റെ എല്ലാ പാട്ടുകളും. ഇതൊക്കെ ഇത്രയും കുഞ്ഞു കൊച്ച് ഇതിൻ്റെ ട്യൂണൊക്കെ തെറ്റാതെ വരിയൊക്കെ പാടി ഇത്ര കറക്റ്റായിട്ട് പഠിച്ചു കൊടുക്ക നമ്മളൊരു ഇതാരെ പഠിപ്പിച്ചത് ഇത്ര രസമായിട്ട്? ഷാജി സാർ, എന്റെ ഒരു മാഷുണ്ട് ഷാജി സാറ് പഠിപ്പിച്ചന്നേ. ആ പാടിയിരിക്കുന്ന ചില പ്രത്യേക രസമുള്ള കണ്ട ഒരു ശബ്ദം ഇങ്ങനെ കോളിംഗ് ബെൽ അടിക്കുന്ന മാതിരി സൂപ്പർ കേട്ടോ. പിന്നെ ആള് കുഞ്ഞാണെങ്കിലും പാട്ട് പാടുമ്പോ ഒരു ഭയങ്കര ഇരുത്തം വന്ന ആള് പാടുന്ന മാതിരിയാ മോൻ പാടുക. മോൻ്റെ കാണിക്കലിലാണെങ്കിലും പാട്ടിന്റെ ആ ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ടല്ലോ, വരികളുടെ അർത്ഥമൊക്കെ ഇങ്ങനെ അറിഞ്ഞൊക്കെ പാടാനുള്ള ഒരു ശ്രമം, അത് ഈ കുഞ്ഞു മെബിൻ അങ്ങനെ നിന്ന് ചെയ്യുമ്പോ എന്തൊരു ക്യൂട്ടറിയോ കാണാനായിട്ട്. നന്നായിട്ട് പാട്ടിന്റെ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധിച്ച് പഠിച്ചിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ട് പാടി കേട്ടോ. നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക്. ടോട്ടൽ കിട്ടിയിരിക്കുന്നത് 28.5 out of 30 for Mebin. ഇനി വരാൻ പോകുന്ന ആളെ പറ്റി കൂടെ പറഞ്ഞാൽ ഇവിടെ ആകെ ഇളകി മറിയും. പ്രത്യേകിച്ച് ലേഡീസ്. യെസ്, ഞാനിതാ പറയാൻ പോവാണ്. വയനാടിൽ നിന്ന് തുടങ്ങിയ ഈ സെക്കൻഡ് ഷോ ഇന്ന് എല്ലാ പ്രേക്ഷക ഹൃദയങ്ങളിലും നിറഞ്ഞ ഹൗസ് ഫുൾ ആയിട്ട് ഓടുകയാണ്. പോക്കിരി സൈമണായും കുരുടിയായും പൂമ്പാറ്റ ഗിരീഷായും സാത്താൻ സേവ്യറായും നിറഞ്ഞാടിയ ആ താരം, ദ യങ് ചാമിങ് സ്റ്റാർ സണി വെയ്ൻ ഇൻ ഈസ്റ്റേൺ സൂപ്പർഫോ. അല്ല സത്യം, ഈ മരുഭൂമിയിൽ ഒരു ഒരു മഴ പെയ്തതിന് തുല്യമാണ് സണ്ണിയുടെ വരവ്. കാരണം വെച്ചാൽ ഇവിടെ വരുന്ന ഗസ്റ്റുകളൊക്കെ തന്നെ എപ്പോഴും നമ്മൾ പറയാറ് പ്രൊഡ്യൂസറിനടുത്ത് പറയാറുണ്ട്, പലപ്പോഴും നമ്മൾ ലേഡീസും കൂടെ സന്തോഷം തരുന്ന പുരുഷ കേസുകളെ വിളിക്കൂ. രസം കേക്ക് വിധു ഇന്നലെ ഗസ്റ്റ് ആരാന്ന് കേട്ടപ്പോഴത്തേക്ക് പൊടക്കം പൊട്ടിക്കുന്ന സന്തോഷം. പെട്ടെന്ന് ഇന്ന് മാത്രം പെട്ടെന്ന് മുഖം പാടി, കാരണം സണ്ണി എന്ന് കേട്ടപ്പോ തന്നെ സണ്ണി ലിയോണാന്ന വിചാരിച്ചത്. അത് അത്രേ ഉള്ളു. ഒരു നിമിഷം, കുറച്ച് നേരം. എന്തായാലും വളരെ സന്തോഷമുണ്ട് കേട്ടോ, ഇനി പറഞ്ഞോളൂ. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ് സൂപ്പർ ഫോറിലോട്ട് വരുന്നത്. നമ്മൾ ഇപ്പം പലരും നേരിട്ട് കണ്ടിട്ടില്ല, ഇപ്പം ഈ വേദിയിൽ വെച്ചിട്ടാണ് കാണുന്നത്. താങ്ക് യു സണ്ണി, ഒരുപാട് സന്തോഷം സൂപ്പർ ഫോറിൻ്റെ വേദിയിലേക്ക് വന്നത്. സണ്ണിയുടെ ആ ഒരു എന്താ പറയണ്ടേ, ഓരോ സിനിമ കഴിയുമ്പോൾ സണ്ണി ഓരോ സിനിമ സെലക്ട് ചെയ്യുന്നതും ഒക്കെ നമ്മളെല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി നോക്കിക്കണ്ട് ഇങ്ങനെ ആ ഗ്രോത്ത് ഇങ്ങനെ കാണുന്ന കുറച്ച് പേരാണ്. ഒരുപാട് സന്തോഷം. ഇപ്പോൾ പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് റിലീസായ ചതുർമുഖവും അനുഗ്രഹീതൻ ആന്റണിയും അല്ലേ, രണ്ടും സൂപ്പർ ഡൂപ്പർ ഹിറ്റായിട്ട് ഓടിക്കഴിഞ്ഞു. കൺഗ്രാറ്റ്സ് അതിന്. അനുഗ്രഹീതൻ ആന്റണി എനിക്ക് തോന്നുന്നു സിനിമയ്ക്ക് ഇറങ്ങണ എത്രയും മുമ്പ് പാട്ട് സൂപ്പർ ഡൂപ്പർ ഹിറ്റ് ആണ്.
ഇതിൽ ഏറ്റവും അധികം സന്തോഷം തരുന്നത് അനുഗ്രഹീതൻ ആന്റണിയും അതുപോലെ തന്നെ സാറാസും ഉടൻ തന്നെ മനോരമയിൽ, മഴവിൽ മനോരമയിൽ പ്രീമിയർ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ പ്രേക്ഷകർക്കാരെ എക്സ്ക്ലൂസീവ്ലി ഇൻ മനോരമ. അടിപൊളി ചേട്ടാ, അനുഗ്രഹീതൻ ആന്റണിയിൽ നിന്ന് തന്നെ തുടങ്ങാം. അതിലെ വിശേഷങ്ങൾ പറഞ്ഞാൽ വളരെ പെക്യുലിയർ ആയിട്ട് അഡ്രസ് ചെയ്തൊരു ഫിലിം അല്ലേ? അതെ, തീർച്ചയായിട്ടും. അല്ലെ, അതിലെ അനുഭവങ്ങൾ എന്തെങ്കിലും നമ്മളൊരു ഷെയർ ചെയ്യാം. കാര്യം ഇത്രയും നാള് ചേട്ടൻ ഫോളോ ചെയ്ത ഒരു പാറ്റേണേ ആയിരുന്നില്ല എന്ന് തോന്നുന്നു അതില്. അങ്ങനെ ചോദിച്ചു ഞാൻ അറിയില്ല, പക്ഷേ എൻ്റെ ജീവിതത്തിൽ വളരെ ഒരു പ്രധാനപ്പെട്ടൊരു സിനിമയായിരുന്നു അനുഗ്രഹീതൻ ആന്റണി. പിന്നെ അനുഗ്രഹീതൻ ആന്റണിയിലെ അനുഭവങ്ങൾ എന്ന് പറയുന്നത് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞാൻ അതിനകത്തൊരു ഒരു ആത്മാവൊക്കെ ആയിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അല്ല, വർക്ക് ചെയ്യല്ല, അതിനകത്തൊരു എന്താ പറയുക, മരണശേഷമുള്ള സോൾ ആത്മാവായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു 15 days വർക്ക് ചെയ്യുമ്പം എനിക്ക് ഭയങ്കര എന്താ പറയുക, ഒരു മരിച്ചിട്ടുള്ളൊരു ഒരാളായിട്ടായിരുന്നു. ആ, അതന്നെയാണ് പറഞ്ഞത്, ആത്മാവെന്ന് പറയുന്നത്. അത് ചെയ്തുകൊണ്ടിരിക്കുമ്പം ശരിക്കും അതിന് രണ്ട് ഔട്ട്ലുക്കാണ് ഉള്ളത്. അപ്പം അതിൻ്റെ ഫസ്റ്റ് ഔട്ട്ലുക്ക് പിന്നെ കുറച്ച് ഹാപ്പി ആയിട്ടുള്ള ഒരുപാട് പോർഷൻസൊക്കെ ആയിരുന്നു. സെക്കൻഡ് ഞാൻ ഷേവ് ചെയ്തിട്ട് രാവിലെ വരെ ഒരു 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 പോർഷൻ ടോട്ടലി ഒരു 10-25 days ഷൂട്ട് ചെയ്തിട്ട് ഒരു സുപ്രഭാതത്തിൽ എൻ്റെ താടിയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഞാൻ തുടങ്ങണത് ശവപ്പെട്ടി കിടക്കുന്ന ഒരു സീനിലായിരുന്നു തുടങ്ങിയത്. അപ്പോൾ തുടങ്ങിയപ്പം എല്ലാവരും ഒന്ന് രാവിലെ ഭയങ്കര ഇമോഷണൽ സീനായിരുന്നു. അപ്പോൾ എല്ലാവരും കരയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ മിണ്ടാതെ ശവപ്പെട്ടി കിടക്കായിരുന്നു. അപ്പോൾ കുറേ കഴിഞ്ഞിട്ട് ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞപ്പം ഒരു ചേച്ചി അടുത്തേക്ക് വന്നു. അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു. അപ്പോൾ ഒരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ചേച്ചി അവിടെ വന്നു. ചേച്ചി വന്നിട്ട് ഇങ്ങനെ എൻ്റെ പെട്ടിയിലോട്ട് ഇങ്ങനെ കുറേ നേരം എന്നെ ഇങ്ങനെ നോക്കി. ഞാൻ മൂക്കിൽ പഞ്ഞയൊക്കെ വെച്ചിട്ട് കിടക്കായിരുന്നു. അപ്പോൾ എന്നോട്, അപ്പം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ വെറുതെ കണ്ണിങ്ങനെ തുറന്നു. അപ്പോൾ ചോദിച്ചു, എന്താ ചേച്ചി എന്ന് ചോദിച്ചു. ഇല്ല, രാവിലെ ഇവിടെ ചിരിച്ചു കളിച്ചു കിടന്ന ആളല്ലേ, പെട്ടെന്ന് ഈ ശവപ്പെട്ടി. അപ്പൊ ഞാൻ പെട്ടെന്ന്, അയ്യോ എനിക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ല, ഞാൻ ഓക്കെ ആണ്, പെർഫെക്റ്റ്ലി ഓക്കെ ആണ്. അപ്പൊ അങ്ങനെ ത്രൂ ഔട്ട് ഒരുപാട് ഒരുപാട് രസകരമായ അനുഭവങ്ങൾ ഈ സിനിമയ്ക്കകത്ത് ഉണ്ടായിരുന്നു. പെട്ടെന്ന് സണ്ണി കൈവോക്കിയുള്ളൂ ചേച്ചി, അയ്യോ കൈവോക്കരുത്, മരിച്ചിരിക്കുകയാണ്. ചേട്ടാ, അതുപോലെ തന്നെ സാറാസിന്റെ രണ്ട് സോങ് ആണ് റിലീസ് ചെയ്തിരിക്കുന്നത്. അതൊരു സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ളൊരു ഒരു മെസ്സേജ് സ്പ്രെഡ് ചെയ്യുന്നൊരു സിനിമയാണ്. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഉള്ള യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള, അല്ലെങ്കിൽ എസ്പെഷ്യലി ഒരു വിമൻ ഓറിയൻറ്റഡ് സിനിമയാണ്. അപ്പോൾ അതിനകത്തൊരു എന്താ പറയുക, സ്ത്രീകളുടെ അല്ലെങ്കിൽ ഫ്രീഡത്തിനെ കുറിച്ച് ചില ലൈഫിലുള്ള ചില സുപ്രധാനമായ തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന അതിനെക്കുറിച്ചൊക്കെ ആ സിനിമയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ചാനലിൽ വരുമ്പോൾ എന്തായാലും കാണാൻ പറ്റും. എന്തായാലും തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സിനിമയാണ്. ഈ പറഞ്ഞ പോലെ ഒരു സോഷ്യലി ഒരു ഒരു മെസ്സേജ് പാസ് ചെയ്യുന്നുണ്ട് ആ സിനിമയ്ക്കകത്ത്. സോ ആ സിനിമയിലൊരു സോങ് ആണെന്ന് തോന്നുന്നു, വിനീതും ദിവ്യയും പാടിയത്, രണ്ടുപേരും പാടിയത്. ഹരിശങ്കർ, അതൊരു സൂപ്പർ ഹിറ്റ് സോങ്. ഓ, സൂപ്പർ പാട്ടാണ്. ശരിയാണോ? അത് നിങ്ങൾ എല്ലാരും പാടുന്നതായിരിക്കും. സൂപ്പർ 4 നമ്മൾ ഇനിയും ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാണ്. സണ്ണിച്ചേട്ടൻ ഇതിനെല്ലാം സാക്ഷിയാകാനായിട്ട് നമ്മുടെ ഗസ്റ്റ് സീറ്റിൽ പ്ലീസ്. താങ്ക് യു സോ മച്ച്. അടുത്ത ക്യാപ്റ്റൻ ജോ ബേബി ആണോ? അല്ല. നോ. റിമു ആണോ? അല്ല. സിത്തുമണി ആണോ? ആണോ? അതെ അതെ, സിത്തുമണി. കിഡ്ലൻ പെർഫോമറിനെയാണ് അങ്ങോട്ട് വിടാൻ പോകുന്നത്. വലിയ ഒച്ചയും ബഹളമൊന്നും ഇല്ലെങ്കിലും ഇരിപ്പതാണ് ഞങ്ങളുടെ കണ്ടസ്റ്റന്റ് അനുശ്രീ.
ദാസാറിന്റെയും ചിത്രചേച്ചിയുടെയും വേർഷൻ ഭയങ്കര വ്യത്യാസമുണ്ട് അല്ലെ, രണ്ട് വേർഷൻ തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അസലായിട്ട് പാടി, അസലായിട്ട് പാടി, ഒന്നും പറയാനില്ല. നല്ല പെർഫോമൻസ് ആയിരുന്നു അനുശ്രീയുടെ. ആകെ പറയണം എന്ന് വേണമെങ്കിൽ പറയാവുന്നത്, ഏറ്റവും ഹൈപ്പിച്ച് പോയപ്പോ ചെറിയൊരു ഒരു ഇങ്ങനെ എത്തിപ്പിടിക്കാനുള്ള ചെറിയ ശക്കലൊന്നും. അതെ അതെ അതെ, രണ്ടാമത് പാടി അനുവിന് സുഖമായിട്ട് കിട്ടും. അതെ, ഒരുമിച്ച് പാടി വന്നപ്പോ ചെറുതായിട്ടൊന്ന് അല്ലേ. അതാ പറഞ്ഞത്, എന്തെങ്കിലും തൊട്ടില്ല, അതാ പറഞ്ഞ എന്തെങ്കിലും പറയണമെങ്കിൽ അത് പറയാന്നുള്ളത്. പക്ഷേ അസലായിട്ട് പാടി, അസലായിട്ട് പാടി. ഓൾ ദി ബെസ്റ്റ് ജോ ബേബി. അനുക്കുട്ടി, എന്തോ എപ്പോഴത്തെയും പോലെ തന്നെ വളരെ ഭംഗിയായിട്ട് പാടി. താങ്ക് യു ചേച്ചി.
നല്ല രസമായി. അതിൻ്റെ ക്ലീൻ ആയിരുന്നു. ഓരോ പ്ലാനും ഓരോ നോട്ടും ഇങ്ങനെ പെറുക്കി പെറുക്കി എടുക്കാം നമുക്ക്, കേക്കായിരുന്നു, എന്തൊരു ക്ലിയർ ആയിരുന്നു. പിന്നെ മോളുടെ ശബ്ദം, ശബ്ദം ടച്ച് വിട്ടു, അസലായിട്ടോ. പിന്നെ മധുചേട്ടൻ ആൻഡ് ടീം, അയ്യോ ഭയങ്കര രസമായിരുന്നു, സൂപ്പർ. ഇതിൽ എടുത്തൊരു കാര്യം പറയാനുണ്ട്, ഒറിജിനൽ മേഘമല്ലാറിലെ പെരിക്കിയ ആളായിരിക്കും ജോസേട്ടൻ. ഓ വാ, എന്ത് പറയാം മോളെ, ഇതിക്കുള്ളൊന്നും പറയില്ല. പാട്ട് രസമായിട്ട് പാടി. രമേഷ് നാരായണ സാറിന്റെ ഒരു പാട്ട് എടുത്ത് പാടണമെങ്കിൽ തന്നെ അതൊരു ഒരു ചങ്കൂറ്റം തന്നെ വേണം തന്നെ. അതുപോലെ നമ്മുടെ കോറസ് സെക്ഷൻ, ഞാൻ ഇന്നേ വരെ ഈ പോഷൻ കേട്ടിട്ട് അതൊരാൾ പാടുന്ന കേട്ടിട്ടുണ്ട്, പക്ഷെ അതിനുവേണ്ടി കൂടെ പോകുന്ന പോർഷൻ ആരും ഇതുവരെ ട്രൈ ചെയ്യുന്ന കേട്ടിട്ടില്ല. അതിന് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു സ്പെഷ്യൽ കൈഡ് തന്നെ, മൂന്ന് പേർക്കും. സൂപ്പർ ആയിരുന്നു കേട്ടോ, സൂപ്പർ സൂപ്പർ. സണ്ണി എന്ത് തോന്നി? എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു സോങ് ആണിത്. ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ അന്ന് മേഘമലഹാറിന്റെ സോങ്സ് ഭയങ്കര ഹിറ്റ് ആയിരുന്നു ആ സമയത്ത്. അപ്പൊ ഞാൻ ഇന്ന് ഫസ്റ്റ് ഡേ ഇവിടെ വന്നപ്പം എനിക്ക് ഫസ്റ്റ് സോങ് തന്നെ കേൾക്കാൻ പറ്റി. അതാണ് ഇങ്ങനെ ഇങ്ങനെ ചിന്തിച്ചൊക്കെ ഇങ്ങനെ അല്ലേ ആലോചിച്ച്. ശ്രദ്ധിച്ചോ? ഞാൻ എല്ലാം ശ്രദ്ധിക്കും. വളരെ മനോഹരമായിട്ട് പാടിയിട്ടുണ്ട്. പിന്നെ എന്റെ നാട്ടുകാരിയാണ്, സോ ഹാപ്പി, സോ ഹാപ്പി ഫോർ യു, വെരി നൈസ്, താങ്ക് യു. ക്യാപ്റ്റൻ ഹാപ്പി അല്ലേ? പറയാനുണ്ടോ? എന്റെ കുട്ടി വന്ന് തകർത്ത് പോകുന്ന എനിക്ക് അറിയാലോ, അല്ലെങ്കിലും അല്ലേ എപ്പോഴാ ഞങ്ങള് മോശാക്കിയേക്കണേ? ചോദ്യമാണ് കേട്ടോ, ചോദ്യമാണ്. ആ അവള് എപ്പോ പാടുമ്പോഴും അങ്ങനെ മിടുക്കിയാണ്, ഞാൻ പറഞ്ഞേ ഭയങ്കര സൈലന്റ് ആയിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ ഒളിപ്പോരാളിയാണ്. അനുകുട്ടിയുടെ ക്വാർട്ടർ ഫൈനൽ റൗണ്ടിലെ മാർക്കാണ് വളരെ നിർണായകമാണ്. സ്റ്റാർട്ടിംഗ് വിത്ത് റിമു, ഒന്നിച്ച് ഞങ്ങൾ പറയാൻ പോവാണേ, ഞങ്ങളുടെ മൂന്ന് പേരുടെ മാർക്ക് പറയാൻ പോവുകയാണ്. അനുകുട്ടിക്ക് ഈ റൗണ്ടില് 9.75. മൂന്ന് പേരും തന്നിരിക്കുന്നത് 9.75 ആണ്, which makes a total of 29.25 out of 30 in quarter final round for Anu. ആടി പൊളി ഉണ്ടേ, ആടി പൊളി. അപ്പൊ പ്രേക്ഷകർക്കായിട്ട് അടുത്ത പാട്ട് കൊടുത്താലോ, അടുത്ത കണ്ടസ്റ്റന്റിനെ കൊടുത്താലോ, ആരാണ് അടുത്ത ക്യാപ്റ്റൻ? അടുത്ത ക്യാപ്റ്റൻ ഈസ് സീനിയറാണ്. അപ്പൊ നോക്കിക്കോ, ഇങ്ങനെ ഒഴുകി ഒഴുകി വരും വെള്ള കുപ്പായം ഒക്കെ ഇട്ട്, ഇല്ല തുള്ളിച്ചാടി വരും വെള്ള കുപ്പായം ഒക്കെ ഇട്ടൊരു സുന്ദരി കുട്ടി, ആരാണ്? ആരാണ്? ജാൻവി. ശ്രുതി കൂടിനുള്ളിൽ നിൻ
സ്വരജ്യതി പാടുന്ന പൈങ്കിളിയായി നമ്മുടെ ജാൻവിക്കുട്ടി ജഡ്ജസ്. ശരി, പൈങ്കിളിയുടെ സൗണ്ട് ഒന്ന് ഉണ്ടാക്കൂ, കേക്കട്ടെ. അതാണ് ഇപ്പൊ പൈങ്കിളിക്ക് സൗണ്ട് ഇല്ലേ? എന്താ ഊമ ഇല്ല, ഊമയായ പൈങ്കിളിയാണ് ഇത്രയും പാടിയത്. പൈങ്കിളി പാടില്ല, പൈങ്കിളി ഇങ്ങനെ കുറുകും. എങ്ങനെ പഞ്ചാര? എങ്ങനെ ഇപ്പൊ നീ ഇപ്പൊ നടുക്കിരുന്ന് കുറുകാറില്ലേ ഞങ്ങളുടെ ഇടയ്ക്ക്? പൈങ്കിളി കിളിയാണെന്ന് അതൊരു അറിഞ്ഞറിഞ്ഞില്ലേ? പൈങ്കിളി മലർത്തേങ്കിളി രണ്ടും ഉണ്ട്, ഒരു ഇരട്ടകള. ഒരു ചില്ലല അവര് ഒന്ന് ഇരിക്കുകയോളും ചെയ്യുള്ളൂ. അടുത്ത പുസ്തകത്തിനുള്ളതായി. ശരി, അപ്പൊ പൈങ്കിളിയുടെ ഒച്ചയൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. ഇല്ല, ഇപ്പൊ പാടിയത് തന്നെയാ പൈങ്കിളിയുടെ ശബ്ദം. ശരി പൈങ്കിളി, എന്തോ ചെക്കന് നന്നായിട്ട് പാടി കേട്ടോ. താങ്ക് യു. നല്ല പാട്ട്, പാടാൻ ബുദ്ധിമുട്ടുള്ള പാട്ടാണ്. ജാൻവി പാടി. ജാൻവിയുടെ എനിക്ക് തോന്നുന്നു ഇതുവരെയുള്ള ഒരു പെർഫോമൻസിൽ വെച്ച് നല്ലൊരു പെർഫോമൻസ്, നല്ല രസമായിട്ട് തന്നെ പാടി. എനിക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ആ അനുപല്ലവിയിലെ മോളെ, ആ അനുപല്ലവി അവിടെ തൊട്ടൊന്ന് പാടിയേ. ഹൃദയമാം പൊയ്കയിൽ വിടരുന്നു മോഹം. അടുത്ത് പാടിക്കും, അടുത്ത് പാടിക്കും. അതിനുള്ളിൽ നിന്നും നിറയുന്ന ദേവി വാണി മായേ സാമവിതാ. ആ നോട്ട് ഏതാണ്? അതാണ്. ദര ഏതാണെന്ന് അറിയാമോ? അപ്പൊ എനിക്കൊന്ന് ജാൻവി, എനിക്കൊന്ന് ഞാൻ മറ്റേതാ പാടി, എനിക്ക് ഇഷ്ടമുള്ള പാടിയാണ്. അല്ല, അത് സ്ഥലം മാറിപ്പോയത്, വന്ന് നിന്ന സ്ഥലം ഇങ്ങനെ ആയിപ്പോയി. ശരി ശരി. അപ്പൊ ആ ഒരു ഒരു നോട്ട് എനിക്ക് ഒരു ഡൗട്ട് തോന്നി രണ്ട് സ്ഥലത്തും. ബാക്കിയൊക്കെ നന്നായിട്ട് പാടി കേട്ടോ. പാടി ഒപ്പിച്ചു കേട്ടോ. ജാൻവിക്കുട്ടി, എന്തോ നല്ല പെർഫോമൻസ് ആയിരുന്നു. താങ്ക് യു. ജാൻവി വളരെ നല്ല ഭംഗിയായിട്ട് ഇമ്പ്രൂവ്മെന്റ് കാണിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ്. ആദ്യം വന്ന ആളല്ല ഇപ്പം ഈ ഒരു പാട്ട്. ഫസ്റ്റ് പെർഫോമൻസ് കേൾക്കുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു പാട്ട് അറ്റംപ്റ്റ് ചെയ്യുന്ന നമ്മൾ പ്രതീക്ഷിക്കില്ല. അങ്ങനെ നോക്കുമ്പോൾ വളരെ ഹാപ്പിയാണ് ഞങ്ങൾ കേട്ടോ. ഇത് ജാൻവിയുടെ ഏറ്റവും നല്ല പെർഫോമൻസുകളിൽ ഒന്നായിരുന്നു തന്നെ പറയണം. കുഞ്ഞു കുഞ്ഞ് ചെറിയ പ്രശ്നങ്ങൾ, ശ്രുതിയുടെ ഒക്കെ, ശ്രുതി എന്ന് പറഞ്ഞ വാക്ക് ഇതിലുണ്ടല്ലേ, ആ ശ്രുതിക്കൂടിനുള്ളിൽ നിന്ന്, അവിടെയാണ് പെട്ടെന്ന് എനിക്ക് ശ്രുതിയുടെ പ്രശ്നം തോന്നിയത്. അങ്ങനെ ചെറിയ പ്രശ്നങ്ങൾ അവിടെ അവിടെ മാറ്റി നിർത്തിയാൽ ഓവറോൾ ഒരിപ്പോൾ സ്റ്റേജിൽ ലൈവായിട്ട് പാടുക, കോമ്പറ്റീഷനൊന്നും അല്ലെങ്കിൽ നല്ല കയ്യടി കിട്ടേണ്ട പെർഫോമൻസ് ആണ്. ഓക്കെ. ഞാനിങ്ങനെ ഇപ്പൊ ജോത്സ്യയുടെ അടുത്തൊക്കെ ചോദിക്കായിരുന്നേ, ഇത്രയും ഇങ്ങനെയുള്ള ശരീരത്തിൽ നിന്ന് ഇത്ര നല്ല ശബ്ദം, ഒരു ഗെയിനുള്ള ശബ്ദം. എനിക്ക് മഞ്ജരി എന്ന സിംഗറിനെയാണ് എനിക്ക് എപ്പോഴും എപ്പോഴും ഓർമ്മ വരുന്നത്. മഞ്ജരിയുടെ ആൾക്കാർ പറയാറുണ്ടാവും അല്ലേ, പ്രത്യേകിച്ച് സ്വരങ്ങളൊക്കെ പാടിയ സമയത്തൊക്കെ ഉണ്ടല്ലോ. എന്ത് രസമല്ലേ, നല്ല നല്ല ഗെയിനോടുകൂടി കേൾക്കാനും. ശരിക്കും നല്ല ഗോഡ് ഗിഫ്റ്റഡ് സിംഗർ ആണ് മോള്. എന്ത് രസമായിട്ട് പാടി. ഈ പാട്ട് ദാസാറും ചിത്രേച്ചും പാടിയിട്ടുണ്ടല്ലോ അല്ലേ, രണ്ടുപേരുടെയും നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. പക്ഷെ ഒരു ഫീമെയിൽ സിംഗർ ഒരു കോമ്പറ്റീഷനിൽ പാടി ഇതുവരെയും കേട്ടിട്ടില്ല. നല്ല സോങ് സെലക്ഷൻ കേട്ടോ, സൂപ്പർ, നല്ല പാട്ട്. കൊച്ചിനെ പറ്റി എല്ലാരും പൊക്കി അടിച്ചിരിക്കുകയാണല്ലോ. അല്ലാണ്ട് പിന്നെ എങ്ങനെ പൊക്കി അടിക്കാണ്ടിരിക്കും. നന്നായിട്ട് പാടി, നല്ല രസമായിട്ട് പാടി. ചുറ്റു പറഞ്ഞ മാതിരി വൺ ഓഫ് യുവർ ബെസ്റ്റ് പെർഫോമൻസസ് തന്നെ എനിക്കും തോന്നിയത്. നല്ല രസമായിട്ട് പാടി, വെരി പ്രൗഡ് ഓഫ് യു, വെരി നൈസ്. ഓക്കേ, ഇനി ജാൻവിക്കുട്ടിയുടെ മാർക്സ് ആണ്, ക്വാർട്ടർ ഫൈനൽ റൗണ്ടിലെ മാർക്സ് ആണ്. റിമു മാർക്സ് മോളെ 9.5.
ഒൻപതര മാർക്ക് പത്തിൽ സിത്തുമണി, ജാൻവിക്ക് 9.5 ഫ്രം സിത്തുമണി ആൻഡ് വിധുവണ്ണൻ 9.5. Thank you. Same marks ആണ്. 9.5 ആണ് വിധുവണ്ണൻ തന്നിരിക്കുന്നത്. ടോട്ടൽ 28.5 out of 30 in quarter final round for Janvi. ഇന്നത്തെ ഈസ്റ്റേൺ പെർഫോമൻസ് ഓഫ് ദ ഡേ ദാറ്റ് ഗോസ് ടു സിത്തുമണീസ് ജഗ്ജിലി ടോപ്പ് സ്കോറർ അനുശ്രീ. ക്യാപ്റ്റൻ സിത്തുമണി ദാ ഈസ്റ്റേൺ നൽകുന്ന ഒരു ഒന്നാം തരം ഗിഫ്റ്റ് ആമ്പർ കൊടുക്കുകയാണ്. അപ്പോൾ സണ്ണി ചേട്ടനെ നല്ലൊരു ഗെയിമിനായിട്ട് നമ്മുടെ ജഗ്ജിലീസ് ഒരു കിടിലെ ഇൻട്രാക്ഷൻ ഗെയിം നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. സണ്ണി ചേട്ടന് ഭയങ്കര ഫൺ ഫീൽഡ് ആയിരിക്കും. അതിനായിട്ട് ചേട്ടൻ വേദിയിലേക്ക് ദയവായിട്ട് വന്നു. സണ്ണിച്ചേട്ടൻ ഇനി കുറച്ചു നേരം വെള്ളം കുടിക്കാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ എടുത്തോണം. നമ്മുടെ ഒരു ചെറിയ ഗെയിമാണ്, വളരെ സിമ്പിൾ ഗെയിമാണ്, ഡംഷരാസ്, അറിയാമല്ലോ. കേട്ടിട്ടുണ്ട്. അപ്പൊ ആദ്യത്തെ കുട്ടി ജഗജില്ലയെ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യാൻ പോവാണ് മെബിൻ. ഡംഷരാസിലെ ആദ്യത്തെ ആക്ടിവിറ്റിയാണ് സണ്ണിച്ചേട്ടന്റെ കയ്യിലോട്ട് വരാൻ പോകുന്നത്. മോൻ ഇത് അഭിനയിച്ച് സണ്ണിച്ചേട്ടനെ കൊണ്ട് പറയിക്കണം. അതാണ് മെബിന്റെ മിടുക്ക്. ഉണ്ടല്ലോ സണ്ണി കടുവ. അല്ല, ചാക്കോ മാഷി. തിലകൻ സാറാണോ? അല്ല, ആ കടുവല്ല. ഇനി അടുത്ത ആളെ നമ്മൾ ഇങ്ങോട്ട് വിളിക്കാൻ പോവാണ്. അടുത്തത് ജാൻവി. ജാൻവി, അഭിനയം തുടങ്ങാം. ഇത് എളുപ്പമാ സണ്ണി. അഭിനയിക്കു വെച്ച് മൂന്ന് ലോകം അല്ല, ഒന്ന് വേൾഡ് അല്ല. കണ്ടിട്ടാ കറക്റ്റാ പറയുന്നേ. മഴവില്ല, സ്കൈ, സ്കൈയുടെ വേറെ ആകാശം. എന്താ മത്തി ഉണക്കായിടുന്നു? കണ്ടിട്ടാ പടമാണേ, സിനിമയാണ്. നീലാകാശം, പച്ചക്കടൽ, കടല് കാണിക്കാൻ പെട്ട പാട് കൊച്ചേ. സെക്കൻഡ് ടാസ്കും സണ്ണിച്ചേട്ടൻ വിജയകരമായിട്ട് പൂർത്തിയാക്കിയിരിക്കുകയാണ്. അടുത്ത തേർഡ് ടാസ്ക് ആണ്. അതിലേക്കായിട്ട് നമ്മുടെ നന്ദനെ കുട്ടിയെ വിളിക്കുക. നന്ദന, മോളെ തുടങ്ങിക്കോടാ. അയ്യോ, പറഞ്ഞു അഭിനയിച്ചോ? പാതിർന്നോടാ. അപ്പൊ നന്ദന കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ജഡ്ജസിന് പാസ് ചെയ്താലോ. ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കാവേ. ശരി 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 ശരി. ഞാൻ മഹാനല്ലേ? നാല് പേര് കൂടെ. എനിക്കിത് കണ്ടപ്പോ താളവട്ട ഓർമ്മ. എന്റെ സിനിമ തന്നെയാണ്. അപ്പൊ പിന്നെ പൂമ്പാറ്റ ഗിരീഷ്. ആൻമരിയ. ആൻമരിയ കളിപ്പിലാണ് നന്ദനെ കിട്ടി. കുഴപ്പമില്ലടാ, വെരി ഗുഡ്. കണിച്ചേട്ടാ, പണി തീർന്നിട്ടില്ല, ഇനിയും പണി വരുന്നുണ്ട് പുറകെ. അടുത്തതായിട്ട് പെർഫോം ചെയ്യാനായിട്ട് വരുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ചേട്ടന്റെ സ്വന്തം നാട്ടുകാരി തന്നെ അനുശ്രീ. ശരി സണ്ണി, നമുക്ക് എവിടെയെങ്കിലും സഹായിച്ചോ?
ഒരു എക്സ്പ്രഷൻ ഈശ്വരൻ സഹായിച്ച് വരാത്ത ചെന്ന് പൊളിക്കൂട്ടോ വാശിക്കാരിയാണ്, ചിലപ്പോ തകർക്കും തകർക്കും അല്ലെങ്കിൽ തകരും. ഞാൻ എന്റെ സിനിമ ആദ്യത്തെ വാക്ക് കാണിച്ചു കൊടുക്ക, ഇവിടെ ആരെങ്കിലും ചൂണ്ടി കാണിച്ചു കൊടുത്താൽ മതി. പോക്കിരി സിനിമ വിധുവണിലോട്ട് കൈ തിന്നല്ല, അല്ല ആദ്യത്തെ ആ കാര്യം പറഞ്ഞു കൊടുക്കാണ്ട് വിധുവണിലോട്ട് ചൂണ്ടി കാണിച്ചു, അപ്പൊ തന്നെ സിനിമയുടെ പേരും പറഞ്ഞു. ഇനി ഇനി അവസാനത്തെ ടാസ്ക് ആണ് സണ്ണിച്ചേട്ടന്. അതിന് വരാൻ പോകുന്നത് സൂപ്പർ ഫോറിലെ ഏറ്റവും കിടിലോൽ കിടിലം അഭിനേത്രിയാണ്, ഉർവശി അവാർഡാണ്. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട അൻവയ പൊന്മുടി എന്ന് പറഞ്ഞു വീണതാണ്. ഓടിയോ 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 അതിന് വായിക്കാൻ അറിയോ ഇനി മലയാളം? വട്ടപ്പൂജ്യം അല്ല, ഭക്ഷണം പ്ലേറ്റ് പ്ലേറ്റിലിട്ടു, അരച്ചു, കുത്തിപ്പിഴിഞ്ഞു, കഴിക്കുവാണോ, അടിച്ചു, പ്ലേറ്റിലടിച്ചു. സിനിമയുടെ പേര് അല്ല, അല്ല അല്ല അല്ല, ഒരു ഒബ്ജക്റ്റ്, ഒരു സാധനമാണ്. പപ്പടം പോലെയുണ്ടോ? ഏഹ്, പപ്പടം പോലെയാണോ? സണിച്ചേട്ടാ, ആദ്യത്തെ അസൈൻമെന്റ് വളരെ വിജയകരമായിട്ട് പൂർത്തിയാക്കിയിരിക്കുകയാണ്. അടുത്തെന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടൊരു സംഭവമാണ്. നമ്മുടെ കുട്ടി ജഗജിലീസ് എല്ലാവരും കൂടെ ചേർന്ന് കുസൃതി ചോദ്യങ്ങളൊക്കെ ചോദിക്കും, അതിന് ചേട്ടൻ ഉത്തരം കൊടുത്താൽ മതി. വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും കുട്ടികൾ ചോദിക്കുന്നത്. അപ്പം ആദ്യമായിട്ട് ചോദ്യം ചോദിക്കുന്ന കുട്ടി ജഗജിലിയായ സേറ റോബിൻ. പള്ളിയിലും കാണും, നമ്മുടെ വീട്ടിലും കാണും, ഒരാള് ആരാണ്? പള്ളിയിലും കാണും, അച്ഛനാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ സാന്നിധ്യ. ടൺകണക്കിന് വാഷ് ചെയ്യുന്ന സ്ഥലം. ടൺകണക്കിന് വാഷ് ചെയ്യുന്ന സ്ഥലം. സണിച്ചേട്ടാ, ചോദ്യം വളരെ സിമ്പിൾ ആണ്. ടൺ കണക്കിന് വാഷ് ചെയ്യുന്ന സ്ഥലം ഏതാണ് ആ സ്ഥലം? അതാണ് ചോദ്യം. സ്ഥലം, ഒരു സ്ഥലമാണ് വാഷിംഗ്ടൺ. അല്ലേ, കറക്റ്റ് അല്ലേ? അടിപൊളി. ഇനി നെക്സ്റ്റ് കുസൃതി ചോദ്യം ബൈ അൻവയ. അതെ അതെ, യെസ് പറയൂ. മുഖത്ത് വീട്ടിലുണ്ട്, താഴത്തെ വീട്ടിലുണ്ട്, ഇപ്പുറത്തെ വീട്ടിലുണ്ട്, അപ്പുറത്തെ വീട്ടിലുണ്ട്. എന്തായിരിക്കും? സ്വന്തം വീട്ടിൽ മാത്രം ഉണ്ടാവില്ല, സ്വന്തം വീട്ടിൽ മാത്രം ഉണ്ടാവില്ല. എന്തുട്ടാ? അത് കൊള്ളാം, അത് അടിപൊളി. ഞാനൊന്ന് റിപ്പീറ്റ് ചെയ്യണം സണിച്ചേട്ടാ. മുകളിലത്തെ വീട്ടിൽ കാണും, ഇപ്പുറത്തെ വീട്ടിൽ കാണും, അപ്പുറത്തെ വീട്ടിൽ കാണും, എല്ലായിടത്തെ വീട്ടിലും കാണും, നമ്മുടെ വീട്ടിൽ മാത്രം കാണൂല. സണിച്ചേട്ടാ, നമ്മുടെ അസൈൻമെന്റ്സ് എല്ലാം തീർന്നിരിക്കുകയാണ്. സണിച്ചേട്ടൻ സൂപ്പർ ഫോർ പാസ്സായിരിക്കുകയാണ്. എന്തായാലും ഈ തിരക്കിന്റെ ഇടയിൽ കുറച്ച് നേരം ഞങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തതിൽ ഭയങ്കര സന്തോഷം. കാരണം ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനും അങ്ങനെയല്ലേ, കോവിഡും കൊറോണയും ഒക്കെ ആയിട്ട് സിനിമ ഷൂട്ടിംഗ് ഒക്കെ ജസ്റ്റ് ഒന്ന് തുടങ്ങി അല്ലേ. അതുപോലെ പഴയ സിനിമ എല്ലാവരുടെ അവസ്ഥ നമുക്ക് അറിയാം, നമ്മളെല്ലാവരും ആ ഒരു അവസ്ഥയിലൂടെ കടന്നു. എന്നാലും നമുക്ക് വേണ്ടി ഇവിടെ വന്ന് ഇന്നലെയൊക്കെ ഷൂട്ടിംഗ് കഴിഞ്ഞ് ഉറങ്ങിയിട്ടൊന്നും ഇല്ലാത്ത ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. എന്നാലും നമുക്ക് വേണ്ടി വന്നതിന് ഒരു ബിഗ് ക്ലാപ്പ്. താങ്ക് യു സോ മച്ച്, താങ്ക് യു സോ മച്ച് സണിച്ചേട്ടാ. ഇനിയും മുതലുള്ള എല്ലാ സിനിമകളും നമ്മളെല്ലാവരും ഏറ്റെടുക്കട്ടെ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ചേട്ടന്റെ സ്ഥാനം എന്നും പ്രേക്ഷകരുടെ മനസ്സിൽ ഹൗസ്ഫുൾ ആയിട്ട് നിറഞ്ഞു നിൽക്കട്ടെ അല്ലേ.